ബിജെപിക്ക് അകത്തും പുറത്തും ഏറെ ആദരണീയനായ വ്യക്തിത്വമാണ് സി കെ പത്മനാഭൻ്റേത്. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത് എപ്പോഴും ധാർമ്മിക മൂല്യമുള്ള രാഷ്ട്രീയമാണ്. ഇന്നുവരെ ഒരു പഴിയും കേൾക്കാത്ത, പ്രത്യേകിച്ചും സാമ്പത്തികവുമായി ബന്ധപ്പെട്ട ഒരു പഴിയും കേൾക്കാത്ത ബി ജെ പി നേതാക്കളിൽ ഒരാളാണ് സി കെ പത്മനാഭൻ. അദ്ദേഹം അതിൽ നിന്നെല്ലാം അകന്നു നിൽക്കുന്ന ആളാണ്. പക്ഷേ എങ്കിലും ബി ജെ പിയിലെ ഒരു വിഭാഗം അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കമ്മ്യൂണിസത്തെയും അതേപോലെ തന്നെ ചെഗുവേരയുടെ രാഷ്ട്രീയത്തെയും പലപ്പോഴും പിന്തുണച്ച് സംസാരിക്കാറുണ്ട്. അത് ചില ബി ജെ പിക്കാർക്ക് ഇഷ്ടമല്ല. ആ വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ആകെ ഉന്നയിക്കാവുന്ന വിമർശനം. അതിന് അദ്ദേഹം കൃത്യമായി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. രണ്ട് തരത്തിലെ വിമർശനങ്ങളാണ് രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നത്. ഒന്ന്, അന്ധമായിട്ടുള്ള വിമർശനം. രണ്ട്, ഭാവാത്മകമായിട്ടുള്ള വിമർശനം. അന്ധമായിട്ടുള്ള വിമർശനം എന്ന് പറയുന്നത് എതിരാളികൾ എന്ത് നല്ലത് ചെയ്താലും അതിനെയെല്ലാം വിമർശിക്കുന്ന ഒരു നിലപാട്. ഭാവാത്മക വിമർശനം എന്ന് പറഞ്ഞാൽ എതിരാളികൾ നല്ലത് ചെയ്താൽ അതിനെ അംഗീകരിക്കുക, ആ എതിരാളിയുടെ ഭാഗത്ത് നന്മയുണ്ട് എങ്കിൽ അതിനെ സ്വാംശീകരിക്കുക, അതിനെ അഭിനന്ദിക്കുക. ഇങ്ങനെ രണ്ട് തരത്തിലെ വിമർശനങ്ങളാണ് രാഷ്ട്രീയത്തിൽ ഉള്ളതെന്നാണ് അദ്ദേഹം ആ ഘട്ടത്തിലൊക്കെ പറഞ്ഞ മറുപടി. ഇപ്പോഴും അദ്ദേഹം അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇത്രയും ആമുഖമായി പറയാൻ മലയാള മനോരമയുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് സുജിത് നായരോട് ഇന്ന് അദ്ദേഹം ഒരു അഭിമുഖം നടത്തുകയുണ്ടായി. അദ്ദേഹവുമായി സുജിത് നായർ ഒരു അഭിമുഖം നടത്തി. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം ഒരു രാഷ്ട്രീയ വിരക്തിയുടെ ഘട്ടത്തിലെത്തി നിൽക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അഭിമുഖം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ ഈ അഭിമുഖത്തിൻ്റെ ഹെഡ്ലൈൻ തന്നെ സി കെ പി രാഷ്ട്രീയം വിടവാങ്കൽ സ്വരത്തിൽ സി കെ പി ഒരു ചോദ്യചിഹ്നമാണ് ഈ അഭിമുഖത്തിൻ്റെ തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത്. ഇതിന് നിരവധി കാരണങ്ങൾ ഈ അഭിമുഖത്തിൽ നമുക്ക് വായിച്ചാൽ കാണാൻ കഴിയും. ഒന്ന്, അദ്ദേഹം ഒരു മടുപ്പിൻ്റെ ലോകത്തിലേക്കാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും ഈ അഭിമുഖം മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ. അതിൻ്റെ കൂടുതൽ വിശദീകരിക്കാതെ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നമുക്ക് നോക്കാം. ആദ്യം ചോദ്യം ഇങ്ങനെയാണ്, കോർ കമ്മിറ്റി യോഗത്തിൽ നിന്ന് താങ്കൾ വിട്ടുനിൽക്കുന്നത് പ്രതിഷേധ സൂചകമാണോ അല്ലെങ്കിൽ മടുത്തോ? ഇതാണ് സുജിത് നായർ ചോദിക്കുന്നത്. അതിന് മറുപടിയായി സി കെ പി പറയുന്നത്, പ്രതിഷേധമൊന്നുമില്ല, കോവിഡ് മൂലം യാത്രകൾ ഞാൻ പരമാവധി കുറച്ചു. തെരഞ്ഞെടുപ്പിന് മുൻപായി ഒരു ഹിമാലയൻ യാത്രയ്ക്ക് പദ്ധതിയിട്ടിരുന്നു. രാഷ്ട്രീയമാണ് സർവസ്വം എന്ന ചിന്ത എനിക്ക് ഇപ്പോൾ ഇല്ല. എല്ലാം രാഷ്ട്രീയമാണ് എന്നുള്ള ചിന്ത എനിക്കിപ്പോഴില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. രാഷ്ട്രീയത്തിന് നൽകേണ്ട വില മാത്രമേ ഞാൻ നൽകാറുള്ളൂ. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം പണ്ഡിറ്റ് നെഹ്റുവിനെ പോലെയുള്ളവർ അധികാരത്തിൻ്റെ വഴിയിൽ പോയി. ജയപ്രകാശ് നാരായണനെ പോലെയുള്ളവർ സാമൂഹിക മാർഗത്തിലേക്ക് പോയി. അരവിന്ദോ, അതായത് അരവിന്ദോ മഹർഷിയെ പോലെയുള്ളവർ ആത്മീയതയിലേക്ക് പോയി. പുതുച്ചേരി ആശ്രമം സ്ഥാപിച്ചു. പല ധാരകൾ നമുക്ക് മുന്നിലുണ്ട്. പണം, പദവി, പ്രശസ്തി എന്നീ മൂന്ന് കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകിയാൽ അത് രാഷ്ട്രത്തിനും രാഷ്ട്രീയത്തിനും കേടാണ്. എല്ലാത്തിനും മിതത്വം വേണം. ഇതാണ് ആ ചോദ്യത്തിന് ഉത്തരമായി നൽകുന്നത്. ഇനി സി കെ പത്മനാഭനെ പോലെ പ്രമുഖനായ നേതാവ് രാഷ്ട്രീയ മുഖ്യധാരയിൽ നിന്ന് പിൻവാങ്ങാൻ പോവുകയാണോ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. അതിന് അദ്ദേഹം നൽകുന്ന മറുപടി, രാഷ്ട്രീയത്തിൽ നിന്ന് മാറാൻ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ അതാണ് എല്ലാം എന്ന ചിന്ത എനിക്ക് തീരെയില്ല. തെരഞ്ഞെടുപ്പിന് മുൻപ് ഞാൻ ഒരു യാത്ര ആഗ്രഹിച്ചിരുന്നു, അതായത് ഹിമാലയ യാത്ര ആലോചിച്ചിരുന്നു. ആ തരത്തിലാണ് എൻ്റെ മനസ്സിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് മറ്റ് കാര്യങ്ങളിലും വാദപ്രതിവാദങ്ങളിലുമുള്ള എല്ലാ താല്പര്യങ്ങളും മൊത്തത്തിൽ എനിക്ക് ഇല്ലാതായി കഴിഞ്ഞു. അതാണ് അദ്ദേഹം പറയുന്ന ഒരു നിർവികാരതയുടെ അവസ്ഥയിലേക്ക് സി കെ പത്മനാഭൻ എത്തിച്ചേർന്നിരിക്കും. ചുറ്റും എവിടെ നോക്കിയാലും കോഴപ്പണം, അവിടെ പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു. എല്ലാ നേതാക്കളും ഇപ്പോൾ ഈ സാമ്പത്തിക ഇടപാടിൽപ്പെട്ട് കുരുങ്ങിക്കിടക്കുന്നു. അതിൽ നിന്നെല്ലാം തന്നെ മുക്തി നേടാൻ വേണ്ടിയിട്ട് ഒരു ഹിമാലയ യാത്ര എന്നതാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. പക്ഷേ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, സുരേന്ദ്രന് മേൽ എല്ലാ കാര്യങ്ങളും കെട്ടിയേൽപ്പിച്ചുകൊണ്ട് ഇതിനെല്ലാം കാരണക്കാരൻ സുരേന്ദ്രനാണ് എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമുണ്ട് പരാജയത്തിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല ബി ജെ പിക്ക് ജയിച്ച് കയറാൻ ഇതേപോലെ പറ്റിയ മറ്റൊരു സന്ദർഭം മുൻപെങ്ങും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. കാരണം പിണറായി വിജയന് എതിരായിട്ടുള്ള നിരവധി ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ, സ്പ്രിംഗിൾ വിവാദം, ഇങ്ങനെ വലിയ തോതിലെ വിവാദങ്ങളിൽപ്പെട്ട് പ്രതിരോധത്തിലായി നിന്ന ഘട്ടത്തിൽ, സർക്കാരിനെതിരായി വലിയ ജനരോഷം ഉയർന്ന ഒരു ഘട്ടത്തിൽ ബി ജെ പിക്ക് നിഷ്പ്രയാസം ജയിച്ച് കയറാമായിരുന്നു. പക്ഷേ ആ അവസരം ബി ജെ പിക്ക് മുതലെടുക്കാൻ കഴിയാതെ പോയി. ബി ജെ പിക്ക് ഇനി വേണ്ടത് ക്രിയാത്മകമായിട്ടുള്ള വിമർശനമാണ്. അത് ആർ എസ് എസ് ആണ് പണ്ട് ഇത്തരം കാര്യങ്ങളെ കൃത്യമായി വിലക്കിയിരുന്നത്. എന്തെല്ലാം പാടുണ്ട്, എന്തെല്ലാം പാടില്ല എന്നുള്ള കാര്യത്തിൽ അന്തിമമായിട്ടുള്ള വാക്ക് പണ്ട്
തൻ്റെ കാലത്ത് ആർ എസ് എസ്സുകാരുടേതായിരുന്നു. അതിൽ ഏതാനും പേരെ അദ്ദേഹം അനുസ്മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാസ്കർ റാവുജി, അനന്തേട്ടൻ, ഗോപാലൻ അടിയോടി തുടങ്ങിയവരാണ് അന്ന് ബി ജെ പിക്ക് എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ ധാർമ്മികമായി അവരെ തിരുത്തുന്നത്. സംഘത്തിന് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ സംഘത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലേക്ക് ബി ജെ പി നേതാക്കളെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ തെറ്റിപ്പോയി, ഇനി അത് ആവർത്തിക്കരുത്, ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക. അങ്ങനെ ധാർമ്മികമായി തിരുത്താൻ പണ്ട് ഒരു ആർ എസ് എസിൻ്റെ തലമുറ ഉണ്ടായിരുന്നു. അപ്പോൾ സുജിതാർ ചോദിക്കുന്നു, ഇപ്പോൾ ആർ എസ് എസിന് അത്തരമൊരു ധാർമ്മികത ഇല്ലേ എന്ന് ചോദിക്കുന്നതിന് സി കെ പത്മനാഭൻ പറയുന്നത്, പ്രത്യേക നിർദ്ദേശം അക്കാര്യത്തിൽ എനിക്ക് നൽകാനില്ല എന്നാണ് സി കെ പത്മനാഭൻ പറഞ്ഞ് ഒഴിയുന്നത്. ഈ അഭിമുഖം മുഴുവൻ വായിച്ചാൽ സി കെ പത്മനാഭൻ എന്ന് പറയുന്ന കേരളത്തിലെ സമുന്നതനായിട്ടുള്ള ആദരണീയനായിട്ടുള്ള ബി ജെ പി നേതാവിന് ഒരുതരം നിർവികാരത വന്ന് ഭവിച്ചിട്ടുണ്ടോ എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അതിൽ തെറ്റു പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം രാഷ്ട്രീയം വിടുമോ അതോ ബി ജെ പിയെ തന്നെ ശക്തമായി തുടരുമോ എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹത്തിൻ്റെ മാത്രം ചോയ്സാണ്. ഏതായാലും ഈ ഒരു അഭിമുഖത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരുതരം മടുപ്പാണ്. അതാണ് ഈ അഭിമുഖത്തിൻ്റെ പ്രത്യേകത.